फिजिक्स क्लास फिजिक्स सिक्स्थ सेशन आटो आराते सेशन नामिंदे पर इक्वेशन पर मूं इक्वेशन पर मोशन इक्वेशन लॉ ऑफ मोशन फस्ट इक्वेशन आवल टू यू प्लस एटी अल सेकंड इक्वेशन एस इक्वल टू यू टी प्लस हाफ एटी स्क्वायर v square is equal to u square plus 2as. ഈ മൂന്ന് ഇക്വേഷൻസ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശരിക്കും നമ്മൾ ഡിറൈവ് ചെയ്തു കൊണ്ടുവന്ന് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. എല്ലാവരും നോട്ട്ബുക്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ. ഇനി നമ്മൾ അത് വെച്ച് കണക്കുകൾ ചെയ്യുന്നതാണ്. ഈ പാഠത്തിൽ നമ്മൾ ഇത്രയേ ഉള്ളൂ, ഈ മൂന്ന് ഇക്വേഷൻസ് ഉള്ളൂ. അത് ശരിക്കും നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏത് വെച്ച് v ആണ് കാണാൻ പറഞ്ഞെങ്കിൽ u ഉം a ഉം t ഉം വേണം. s ആണ് കാണണമെങ്കിൽ നമുക്ക് ut + half at square ആണ്. അപ്പോൾ u ഉം t ഉം a ഉം വേണം. വി സ്ക്വയർ കാണണമെങ്കിൽ യു സ്ക്വയർ ടു എ എസ്. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ എന്താ തന്നിരിക്കണേ എന്ന് നോക്കിയിട്ട് ഈ മൂന്ന് ഇക്വേഷനിലെ ഏതെങ്കിലും ഒന്ന് നമ്മൾ വെക്കണം അല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ കുറച്ച് കണക്കുകൾ ചെയ്യുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോട്ട്ബുക്കിൽ ആ ചോദ്യം മാത്രം എഴുതാ, എന്നിട്ട് തന്നെ ചെയ്തു നോക്കണം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ശരിക്കും മനസ്സിലാക്കും ഇപ്പോ, എന്നിട്ട് തന്നെ ചെയ്യാം. ഇവിടെ ഫസ്റ്റ് ഇക്വേഷൻ നോക്കാം. These equations are applicable only to uniformly accelerated motion ആണെങ്കിൽ മാത്രമാണ് കേട്ടോ. ആക്സിലറേഷൻ യൂണിഫോം ആണെങ്കിൽ, ഒരേപോലെ ആണെങ്കിൽ മാത്രമാണ്. അപ്പൊ നമ്മൾ ഇവിടെ നോക്കണം, നോക്കാം മലയാളം മീഡിയക്കാർ നോക്കാം. നിശ്ചല ഇവിടെ സമത്വരണത്തോട് കൂടിയ ചലനങ്ങൾക്ക് മാത്രമാണ് ഈ സമവാക്യങ്ങൾ ബാധ. സമത്വരണം വേണം, ഈക്വൽ ആയിട്ടുള്ള ആക്സിലറേഷൻ വേണം. ഇനി ഫസ്റ്റ് കണക്ക് നോക്കാം കേട്ടോ. ഏത് പുസ്തകത്തിലായാലും കേട്ടോ, മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം ആയാലും നിങ്ങൾ നോക്കാം. ദ വെലോസിറ്റി ഓഫ് എ ബോഡി സ്റ്റാർട്ടിംഗ് ഫ്രം റെസ്റ്റ് ഈസ് 20 മീറ്റർ പെർ സെക്കൻഡ് ഇൻ ദ 4 സെക്കൻഡ് ആൻഡ് 40 മീറ്റർ പെർ സെക്കൻഡ് ഇൻ 8 സെക്കൻഡ്. What is the distance traveled by the body between the 4th and the 8th second? 4th-ഉം 8th-ഉം സെക്കൻഡുകൾ തമ്മിൽ. ഇനി മലയാളം മീഡിയത്തിൽ നോക്കാം. നിശ്ചലാവസ്ഥയിൽ പുറപ്പെട്ട ഒരു വസ്തുവിന്റെ പ്രവേഗം 4th സെക്കൻഡിൽ 20 മീറ്റർ പെർ സെക്കൻഡും 8th സെക്കൻഡിൽ 40 മീറ്റർ പെർ സെക്കൻഡുമാണ് എങ്കിൽ 4th-ഉം 8th-ഉം സെക്കൻഡുകൾക്കിടയിൽ വസ്തു സഞ്ചരിച്ച ദൂരം എത്രയാണെന്ന് നമുക്ക് കിട്ടണം. ഈ ദൂരം നമ്മൾ കണക്കാക്കണമെങ്കിൽ ദൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എന്താണ്, സഞ്ചരിച്ച ദൂരം ഡിസ്റ്റൻസ് ആണ് അല്ലെ. ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ എസ് ആണ് നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ എസ് കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യത്തെ നമുക്ക് എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്, പ്രവേഗം, വസ്തുവിന്റെ പ്രവേഗം 4th സെക്കൻഡിൽ 20 മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് അല്ലെ. അപ്പോ ആദ്യത്തത് 4th-ല്ലേ, പിന്നെയല്ലേ 8th വരണേ. അപ്പൊ ആദ്യത്തെ പ്രവേഗം എന്ന് പറഞ്ഞാൽ യു ആണ് അല്ലേ. വെലോസിറ്റി, സ്റ്റാർട്ടിംഗ് വെലോസിറ്റി എത്രയാണ്, 4 ആണ്. അപ്പൊ നമുക്ക് എത്രയാണ് കിട്ടുന്നത്, ഇവിടെ 4th വെലോസിറ്റി യു എത്ര കിട്ടി, 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 4th സെക്കൻഡിലെ പ്രവേഗം അതാണ് യു, അത് 20 സെക്കൻഡ് ആണ്. ഇനി വെലോസിറ്റി അറ്റ് 8th സെക്കൻഡ് അല്ലേ, ആ ലാസ്റ്റ് വെലോസിറ്റി കാണണമെങ്കിൽ അത് എന്തായിരിക്കും, അത് 40 മീറ്റർ പെർ സെക്കൻഡ്. അത് രണ്ട് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് കേട്ടോ. 4th സെക്കൻഡിൽ 20 മീറ്റർ പെർ സെക്കൻഡും, അപ്പൊ അത് യു ആണ്. 8th എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് വൺ അല്ലേ. അപ്പൊ ലാസ്റ്റ് വൺ 8th സെക്കൻഡിൽ 40 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ. ഇനി അത് തമ്മിൽ അപ്പൊ വിയും കിട്ടി യുവും തന്നിട്ടുണ്ട്. പിന്നെ എന്താ തന്നിരിക്കുന്നത്, ഇനി നമ്മളോട് ഇത്രയും ചോദിച്ചിട്ട് അതിൽ ത്വരണം ആദ്യം കാണണം അല്ലേ. എങ്കിൽ 4th-ഉം 8th-ഉം സെക്കൻഡുകൾക്കിടയിൽ സഞ്ചരിച്ച ദൂരം, സഞ്ചരിച്ച ദൂരം കാണാൻ എസ് ആണ്. ഈ ഫോർമുലയാണ് വേണ്ടത് കേട്ടോ. സഞ്ചരിച്ച ദൂരം എന്ന് വെച്ചാൽ 2nd ലോ ഓഫ് മോഷൻ ആണ്. എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ്. യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ. അതിൽ നമുക്ക് എന്താ തന്നിരിക്കണേ, യുവും തന്നിട്ടുണ്ട് വിയും തന്നിട്ടുണ്ട് അല്ലേ, അത്രയല്ലേ തന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്ത്, ടി നമുക്കറിയാം, ടി ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് 4th സെക്കൻഡ് 8th സെക്കൻഡ്. അപ്പൊ എത്രയുണ്ട് ടി, എത്രയാ, 4 തുടങ്ങി 8 വരെ എന്ന് വെച്ചാൽ 4 സെക്കൻഡ്. അപ്പൊ ടി നമുക്ക് കിട്ടി 4. അപ്പൊ യു കിട്ടി, വി കിട്ടി, ടി കിട്ടി. ഇനി ഇതിൽ എന്താ ആവശ്യമുള്ളൂ, ഈ ഫോർമുലയിൽ നമുക്ക് ഇക്വേഷൻ എഴുതാം. സഞ്ചരിച്ച ദൂരം, ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് എത്രയാണ്, യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ്. അപ്പൊ അതില് നമ്മള് ടി എ കണ്ടുപിടിക്കണം അല്ലെ. യു ഉണ്ട് നമുക്ക്, ടി തന്ന കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇവിടെ എ ആണ് കിട്ടാത്തത്, ടി സ്ക്വയർ. അപ്പൊ യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയറിൽ എ മാത്രം ഇനി കിട്ടാനുള്ളൂ, ബാക്കിയെല്ലാം കിട്ടിയാൽ നമുക്ക് ഈ ഇക്വേഷൻ വെച്ച് നമുക്ക് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എന്താണ് എ കണ്ടുപിടിക്കണം. എ കണ്ടുപിടിക്കാൻ നമ്മുടെ ഈ ഇക്വേഷൻ എന്താണെന്ന് വെക്കി, ഇവിടെ നമുക്ക് ഇവിടെ തന്നിട്ടില്ലേ എ കാണാനായിട്ട്, യു ടി പ്ലസ് എ ടി, വി സിക്കൽ ടു യു ടി പ്ലസ് എ ടി. അത് ഡിറൈവ് ചെയ്യാനായിട്ട് നമ്മളൊരു ഫോർമുലയിൽ നിന്നാണ് വന്നത് അല്ലേ. അത് ഡിറൈവ് ചെയ്ത ഫോർമുല എന്തായിരുന്നു, ടി സിക്കൽ ടു എന്താ വരുന്നത് നോക്കാം. നമ്മളിവിടെ കണക്ക് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മള്
इक्वेशन टी इज इक्वल टू टी का इक्वेशन टी का इवे टी आंदान फोर्मुला इनको बी इज इक्वल टू यू प्लस ए टी बी यु प्लस ए टी आई टी का अल ए टी नमुक तुटो सोरी टी अल ए का बाकी इोटे अत्र वे अवे निर्ती अब इवे वि प्लस यु अब माइनस यु आई इंटू टी इवे वो डिविशन अदावे नमुक ईक्वेशन नाते या फस्ट लो डिराइव एज इक्वल टू ए माइनस यु बाय टी अब वि एत्रीट नापदान यु एत्र नापदे माइनस इवेदी अल इन टाइम एत्र टाइम ना सैकंड अब इवे बै ना अंज मीटर पे सैकंड स्क्वय नमक एक्सिलरेशन ए किटी किटी कहना नमक डिस्टेंस ट्रावल्ड का यूटी प्लस हाफ ए टी स्क्वय अल अब युवि अवे युवि वैल्यूट यु एत्र नामेटे यु एत्र यु इन अलगे टी फोर इवे इंटू ना प्लस हाफ एत्र एक्सलेशन त्वरण किटी अंज अब अंज इंटू पत्र टी ना स्क्वय ना स्क्वय पदा अब इवे इंटू ना एणी प्लस हाफ इंटू ना स्क्वय ना स्क्वय पदा पदा ना वेट एट कटू एट इंटू अंज नाप्त अगे नमुक नूटी इवेद मीटर डिस्टेंस किटी मनसे फस्ट कटो इन अड़ प्रॉब्लम इवे ओडिको ट्रावल ओडिको का मूं मीटर पे सैकंड स्क्वय मंदीकरण लीती ब्रेक निर्ती स्लो मंदीकरण क्या स्लो अब निर्ती ब्रेक ना सैकंड समय का निश्चल ए ब्रेक मुदल निवे एवडे ना सैकंड का दूर सच्चू A car came to rest when the brake was applied 4 seconds to get the retardation of 3 meter per second square. Calculate how far would have the travel after applying the brake. Brake cheyidine shesham car etra nincha brake cheyidine shesham etra minute kaniyappadanu parne 4 second kaniyitte car ninnittullo alle appo adu എത്രയാണെന്ന് അപ്പോൾ ഇവിടെ ത്വരണം തന്നിട്ടുണ്ട് എ തന്നിട്ടുണ്ട് എത്രയാണെന്ന് എ 3 ആണ് ട്ടോ റീടാർഡേഷൻ ഓഫ് എന്താ 3 മീറ്റർ സെക്കൻഡ് സ്ക്വയർ മീറ്റർ പെർ സെക്കൻഡ് റീടാർഡേഷൻ ആണ് അപ്പോൾ എന്താണ് ചെയ്യുന്നത് മന്ദീകരിക്കുകയാണ് നിൽക്കുകയാണ് ചെയ്തത് അപ്പോൾ അതുകൊണ്ടാണ് നെഗറ്റീവ് 3 ആയത് ട്ടോ കാർ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോസിറ്റീവ് ആയാണ് ഇവിടെ മന്ദീകരണമാണ് നിർത്തിയിട്ടേക്കാണ് അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് നെഗറ്റീവ് എ ഈസ് ഈക്വൽ ടു എന്താ വന്നേന്ന് മനസ്സിലായില്ലേ ഇവിടെ 3 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ കാർ പിന്നിലേക്ക് സ്ലോലിക്ക് ഇങ്ങോട്ട് പോവാണ് അപ്പോൾ അത് നെഗറ്റീവ് 3 ആയി ഇനി ടി തന്നിട്ടുണ്ട് എത്ര സെക്കൻഡ് ആണ് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണ് 4 ആണ് ഇല്ലേ 4 തന്നിട്ടുണ്ട് പിന്നെ എന്താ നമുക്ക് തന്നിരിക്കുന്നത് എ കിട്ടി ടി കിട്ടി ഇനി വി എത്രയാണ് യു നമുക്ക് യു ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ് കാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അത് കഴിഞ്ഞ കാർ നിർത്തത് കാർ നിൽക്കുന്നത് എത്രയാണ് का वन निवे पूजल अब अंत्य प्रवेगम ऐसा वि अब पूजा अब इन वि इज ईक्वल टू यु प्लस ए टी आमुक यु आईट अल त्वरण स्टार्टिंग स्टार्टिंग प्रवेगम नेगटीव 3 अब नाम आदमी वि कल इक्वेशन नोक वि इज ईक्वल टू ए यु प्लस ए टी अब वि पूज्यम अल वि പൂജ്യമാണ് അപ്പോൾ v എന്ന് പറഞ്ഞാൽ u + at² അതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കാനാണ് u കണ്ടുപിടിക്കാനാണ് എങ്ങനെയാണ് u കണ്ടുപിടിക്കാം u കണ്ടുപിടിക്കാൻ ഇവിടെ u മാത്രം കിട്ടാത്ത a കിട്ടിയിട്ടുണ്ട് t കിട്ടിയിട്ടുണ്ട് u = a ഇതിലല്ല ട്ടോ ഇവിടെ വരുന്നതുള്ള കണക്ക് വരുന്നേ ഉള്ളൂ ഇവിടെ നോക്കാം ആദ്യം a എന്ന് പറഞ്ഞാൽ -3 t എന്ന് പറഞ്ഞാൽ 4 v എന്ന് പറഞ്ഞാൽ 0 അപ്പോൾ നമ്മൾ ഇക്വേഷൻ ഈ ഇക്വേഷനിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം u നമ്മൾ കണ്ടുപിടിക്കണം ഇനി u കണ്ടുപിടിക്കാനായിട്ട് v എന്ന് പറഞ്ഞാൽ u + at അപ്പോൾ ഈ വീന വീന്ന് പറഞ്ഞാൽ പൂജ്യം വി പൂജ്യമല്ല വന്നത് വി പൂജ്യമാണെങ്കിൽ നമ്മൾ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ പൂജ്യം ഈസ് ഈക്വൽ ടു യു പ്ലസ് എ ടി ആണ് യു നെ മാത്രം നിർത്താ എ ടി ഇങ്ങോട്ട് കൊണ്ടുവരാം എ ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എന്തായിരിക്കും
യു ഈസ് ഈക്വൽ ടു ഇവിടെ വരുമ്പോൾ യു ഈസ് ഈക്വൽ ടു ഈ വി ഇങ്ങോട്ട് വന്നു അല്ലേ വി ഇവിടെ ഉണ്ട് അപ്പോൾ എയും ടിയും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാണ് അപ്പോൾ അത് നെഗറ്റീവ് ഇവിടെ എ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണ് ഇതിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് യു നെഗറ്റീവ് യു ആയി അല്ലേ യു എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് യു ആയി കിട്ടിയില്ലേ വിനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോയി ഇപ്പൊ ഇത് പൂജ്യമാണ് എ ഇൻറ്റു ടി എന്ന് പറഞ്ഞാൽ എന്താണ് മൂന്ന് ഇൻറ്റു നാലാണ് നെഗറ്റീവ് മൂന്ന് ഇൻറ്റു നാല് എത്ര കിട്ടുന്നത് പന്ത്രണ്ടാണ് നെഗറ്റീവ് യു ആണ് നെഗറ്റീവ് പന്ത്രണ്ട് അപ്പൊ യു ഈസ് ഈക്വൽ ടു എത്ര കിട്ടി പന്ത്രണ്ട് കിട്ടി മനസ്സിലായില്ലേ കിട്ടിയ എല്ലാവർക്കും എയും ടിയും വിയും തന്നിട്ടുണ്ട് അതിൽ നിന്ന് നമ്മൾ യു കണ്ടുപിടിച്ചു നെഗറ്റീവ് യു ആണ് പന്ത്രണ്ട് അപ്പൊ യു ഈസ് ഈക്വൽ ടു നെഗറ്റീവ് യു നെഗറ്റീവ് പന്ത്രണ്ട് ആണെങ്കിൽ വി ഈസ് ഈക്വൽ ടു എന്താ വരുന്നത് നെഗറ്റീവ് പന്ത്രണ്ട് എന്നുള്ളത് എന്തായി പോസിറ്റീവായി രണ്ടിലും നെഗറ്റീവ് വെട്ടിപ്പോയി ഇനി അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് കാണണം ഡിസ്പ്ലേസ്മെന്റ് കാണാനായിട്ട് ആ ഡിസ്റ്റൻസ് കാണാനായിട്ട് എന്താണ് എസ് ഈസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ് അതിൽ നമുക്ക് യു കിട്ടി ഇപ്പൊ എത്രയാണെന്ന് യു പന്ത്രണ്ട് കിട്ടി ഇൻറ്റു ടി ഫോർ പ്ലസ് ഹാഫ് ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എത്രയാണ് ത്വരണം ആക്സലറേഷൻ നെഗറ്റീവ് ത്രീ ആണ് പിന്നെ എന്താണ് വരുന്നത് ഇൻറ്റു ഇവിടെ ടി നാലാണ് അല്ലെ നാലിന്റെ സ്ക്വയർ പതിനാറ് കിട്ടി അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു നാല് പ്ലസ് ഹാഫ് ഇൻറ്റു ത്രീ ഇൻറ്റു സിക്സ്റ്റീൻ വെട്ടി കുറച്ച് നമുക്ക് കിട്ടി എത്രയാണ് ട്വന്റി ഫോർ മീറ്റർ എന്ന് കിട്ടി കിട്ടി എല്ലാവർക്കും ആദ്യം നമ്മള് യു കണ്ടുപിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഡിസ്പ്ലേസ്മെന്റ് എസ് കണ്ടു ഇനി മൂന്നാമത്തെ പ്രോബ്ലം നോക്കാം ഇഫ് ദ വെലോസിറ്റി ഓഫ് ദ കാർ മൂവിംഗ് വിത്ത് യൂണിഫോം വെലോസിറ്റി ചേഞ്ച് ഫ്രം 20 മീറ്റർ പെർ സെക്കൻഡ് ടു 40 മീറ്റർ പെർ സെക്കൻഡ് ഇൻ 5 സെക്കൻഡ് അഞ്ച് സമത്വരണത്തോടുകൂടി സമത്വരണം ആണെങ്കിൽ അത് തിയറി പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സമത്വരണത്തോടുകൂടി സഞ്ചരിക്കുന്ന കാറിന്റെ പ്രവേഗം എത്രയാണ് 5 സെക്കൻഡ് കൊണ്ട് 20 മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് 40 മീറ്റർ പെർ സെക്കൻഡിലേക്ക് എത്തുന്നു എങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കാറിന്റെ ത്വരണം എത്രയായിരിക്കുമെന്ന് എത്രയായിരിക്കും കാറിന്റെ ത്വരണം എ വാട്ട് ഈസ് ദ ആക്സിലറേഷൻ ഓഫ് ദ കാർ കാറിന്റെ ആക്സിലറേഷൻ എത്രയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അതെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്താണ് ആക്സിലറേഷൻ എങ്ങനെ കണ്ടുപിടിക്കുക ആക്സിലറേഷൻ എ കാണാനുള്ള ഫോർമുല എന്താണ് നമ്മളിപ്പോ തന്നെ ചെയ്ത നേരത്തെ കണക്ക് എ ഈസ് ഈക്വൽ ടു എന്താണ് വി മൈനസ് യു ബൈ ടി ആണ് അതിലിപ്പോ എന്തൊക്കെ തന്നിരിക്കണം നോക്കിയാ യു തന്നിട്ടുണ്ട് ഇല്ലേ യു എത്രയാണ് 20 ആണ് 20 തുടങ്ങി 40 വരെ അപ്പൊ 40 ആണ് വി അല്ലേ സ്റ്റാർട്ടിങ് 20 ആണെങ്കിൽ ലാസ്റ്റിലത്തെ പ്രവേഗം വി എത്രയാണ് 40 ആണ് അപ്പൊ 20 40 കിട്ടിയിട്ടുണ്ട് അല്ലെ അപ്പൊ വി മൈനസ് യു ആണ് വി എന്ന് പറഞ്ഞാൽ 40 യു എന്ന് പറഞ്ഞാൽ 20 40 മൈനസ് 20 എത്ര കിട്ടി 20 ബൈ ടി ആണ് അഞ്ച് സെക്കൻഡ് അപ്പൊ 20/5 അങ്ങനെ 4 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ കിട്ടിയില്ല എല്ലാവർക്കും ആക്സിലറേഷൻ കാണാനുള്ള ഫോർമുല അത് കഴിഞ്ഞ ആക്സിലറേഷൻ കണ്ടാൽ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത് ആക്സിലറേഷൻ കിട്ടിയത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഡിസ്പ്ലേസ്മെന്റ് ബൈ ദ കാർ എസ് കാണണം അല്ലെ എന്താണ് എസ് കാണാനുള്ള ഫോർമുല യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ് അല്ലെ അപ്പൊ യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ യു എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ് നമുക്ക് എഴുതിയിട്ടുണ്ട് എത്രയാണ് നമ്മള് ഇതെല്ലാം ശരിക്കും ആദ്യം എഴുതണം കേട്ടോ എന്തൊക്കെയാ തന്നിരിക്കണേന്ന് യു നമുക്ക് എഴുതിയിട്ടുണ്ട് അപ്പൊ ഈ ഇക്വേഷനിൽ നമ്മൾ യു ടി ടി എത്രയാണ് ഇവിടെ 5 യു ഇൻറ്റു ടി അല്ലെ 20/5 പ്ലസ് ഹാഫ് ഹാഫ് എഴുതിയില്ലേ പിന്നെന്താണ് എ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ എത്രയാണെന്ന് 4 മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇൻറ്റു 5 സ്ക്വയർ ടീന്റെ സ്ക്വയർ 5 സ്ക്വയർ അപ്പൊ നമുക്ക് കിട്ടി ഇവിടെ എത്രയാണെന്ന് 150 കിട്ടിയില്ലേ കാറിന്റെ ത്വരണം ആദ്യം ചോദിച്ചിരിക്കുന്നു പിന്നെ ഈ സമയം കൊണ്ട് കാറിനുണ്ടായ സ്ഥാനാന്തരം എത്രയാണെന്ന് അതാണ് ഡിസ്പ്ലേസ്മെന്റ് അപ്പൊ നമുക്ക് ഇവിടെ ഈ കണക്ക് അവസാനിച്ചു 150 ഇനി നമ്മൾ നാലാമത്തെ കണക്കാണ് ഇനി നാലാമത്തെ കണക്കിൽ നോക്കാം നമ്മുടെ ഇക്വേഷൻ വെച്ച് നമ്മൾ എല്ലാ കണക്കും ചെയ്യണം കേട്ടോ അതുകൊണ്ട് എളുപ്പമാണ് ആ ഇക്വേഷൻ മൂന്ന് ഇക്വേഷൻ പിന്നെ എയുടെയും കൂടി ഒന്ന് പഠിച്ചാൽ മതി ഇഫ് ദ വെലോസിറ്റി ഓഫ് ദ ട്രെയിൻ സ്റ്റാർട്ടിംഗ് ഫ്രം ദ റെസ്റ്റ് ബിക്കം 72 കിലോമീറ്റർ പെർ അവർ ഇൻ 10 മിനിറ്റ്സ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഒരു ട്രെയിൻ അതിന്റെ പ്രവേഗം 10 മിനിറ്റ് കൊണ്ട് 72 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു മനസ്സിലായോ അപ്പൊ ഇവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട് നോക്കാം ചോദ്യം ഇതാണ് വാട്ട് ഈസ് ആക്സിലറേഷൻ എല്ലാത്തിലും ആദ്യം നമ്മളോട് ചോദിക്കുന്നത് ആക്സിലറേഷൻ എന്താണ് അപ്പൊ ആക്സിലറേഷന്റെ ഫോർമുല ബൈഹാർട്ട് ചെയ്യണം കേട്ടോ എ ഈസ് ഈക്വൽ ടു വി മൈനസ് യു ബൈ ടി ആണ് അപ്പൊ ഇതിലും ഫസ്റ്റ് ചോദ്യം ആക്സിലറേഷൻ എന്താണ് അന്ന് രണ്ടാമത്തെ ചോദ്യം കാൽക്കുലേറ്റ് ദ ഡിസ്റ്റൻസ് ട്രാവൽ ബൈ ദ ട്രെയിൻ വിത്തിൻ ദിസ് ടൈം ഇന്റർവെൽ ഈ ടൈമിനകത്ത് ഈ സമയം കൊണ്ട് ട്രെയിൻ സഞ്ചരിച്ച ദൂരം ആദ്യം ത്വരണം കാണണം അത് കഴിഞ്ഞ് സഞ്ചരിച്ച ദൂരം കാണണം അതിന് നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം നമ്മൾ നോക്കാം ക്വസ്റ്റ്യനിൽ എന്തൊക്കെ തന്നിട്ടുണ്ട് നോക്കിയാൽ
ഇവിടെ എന്തൊക്കെ തന്നിരിക്കുന്നത് 72 കിലോമീറ്റർ എത്തി എന്ന് പറയുന്നു അപ്പോൾ അത് എന്താണ് വി ആണ് അല്ലേ അവസാനത്തെ എൻഡിംഗ് പോയിന്റിൽ എത്തുന്നല്ലേ ഇനി 10 മിനിറ്റ് കൊണ്ടാണ് അപ്പോൾ സമയം തന്നിട്ടുണ്ട് എത്രയാണ് ടി തന്നിട്ടുണ്ട് 10 അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് യു ബൂച്ചമാണ് വെലോസിറ്റി ഓഫ് ദി ട്രെയിൻ സ്റ്റാർട്ടിംഗ് വിത്ത് ദി റെസ്റ്റ് ആണ് ഫ്രം റെസ്റ്റ് വിശ്രമാവസ്ഥയിലാണ് അപ്പോൾ യു ബൂച്ചമാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടിട്ടില്ല പുറപ്പെട്ട ഒരു ട്രെയിനാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അവിടെ 0 കിലോമീറ്റർ ആണ് അല്ലെ യു പൂജ്യമാണ് ബി കിട്ടിയ 72 കിലോമീറ്റർ പെർ അവർ കിട്ടി ഇനി നമുക്ക് അതിനെ നമ്മൾ മാറ്റി അത് ഞാൻ പറഞ്ഞുതരാം ടി തന്നിട്ടുണ്ട് 10 മിനിറ്റ് നമ്മുടെ തിയറിയിൽ നമുക്ക് എന്താണ് ഇവിടെ നമുക്ക് എന്താ കാണേണ്ടത് വി എപ്പോഴും എങ്ങനെയാണ് കിലോമീറ്റർ പെർ അവർ ആണ് ഇവിടെ തന്നിരിക്കുന്നത് പക്ഷെ നമുക്ക് എന്തിലേക്ക് ആക്കണം വി വി എപ്പോഴും മീറ്റർ പെർ സെക്കൻഡിലാണ് കേട്ടോ വി എഴുതുന്നത് നമ്മൾ വിയുടെ യൂണിറ്റ് എപ്പോഴും മീറ്റർ പെർ സെക്കൻഡ് ആണ് അപ്പൊ കിലോമീറ്ററിനെ നമ്മൾ ആദ്യം തന്നെ മീറ്റർ ആക്കാം ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററാ അതിനെ 1000 കൊണ്ട് ഇൻഡി ചെയ്തു കണ്ടോ 72 കിലോമീറ്ററിനെ നമ്മൾ മീറ്റർ ആക്കി എത്ര മീറ്റർ ആണെന്ന് 72 × 1000 കൊണ്ട് ഇൻഡി ചെയ്തപ്പോൾ കിലോമീറ്റർ മീറ്ററായി ഇനി ഇവിടെ അവർ മണിക്കൂറാ തന്നേക്കണേ മണിക്കൂറിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കണം മണിക്കൂറിനെ ആദ്യം നമ്മൾ മിനിറ്റ് കൊണ്ട് ഇൻഡി ചെയ്യാം മിനിറ്റ് കൊണ്ട് ഇൻഡു ചെയ്യണമെങ്കിൽ 1:60 കൊണ്ട് ഇൻഡു ചെയ്തു അല്ലെ ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ട് 60 മിനിറ്റ് ഇനി 60 മിനിറ്റ് ഉണ്ടെങ്കിൽ അതിൽ 1 മിനിറ്റിൽ 60 സെക്കൻഡ് അപ്പോൾ അവർ തന്നാൽ മണിക്കൂറിനെ തന്നു കഴിഞ്ഞാൽ സെക്കൻഡിലേക്ക് ആക്കണമെങ്കിൽ മിനിറ്റിലേക്ക് ആക്കണമെങ്കിൽ 60 കൊണ്ട് ഇൻഡു ചെയ്യണം അഗെയിൻ വീണ്ടും ഒരു 60 കൊണ്ട് ഇൻഡു ചെയ്യണം സെക്കൻഡിലേക്ക് ആക്കാൻ അപ്പോൾ നമുക്ക് 20 മീറ്റർ പെർ സെക്കൻഡ് കിട്ടി ഈ 72 × 1000 / 60 × 60 പൂജ്യങ്ങൾ വെട്ടിക്കളയാ വെട്ടിക്കളഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും 20 മീറ്റർ പെർ സെക്കൻഡ് ചെയ്തു നോക്കണം കേട്ടോ അതിങ്ങനെ പകർത്തി വെക്കരുത് ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അപ്പൊ കാണേണ്ടത് ഇവിടെ ടൈമും അതെ ടൈം 10 മിനിറ്റ്സ് ആണ് കാണുന്നത് 10 മിനിറ്റ്സിനെ നമ്മൾ സെക്കൻഡിലേക്ക് ആക്കണം 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ് അപ്പൊ 10 മിനിറ്റ് ഉണ്ടെങ്കിൽ അത് എത്ര സെക്കൻഡ് ആയിരിക്കും 10 × 60 600 സെക്കൻഡ് കിട്ടിയില്ലേ അപ്പൊ ഇനി ആക്സിലേഷൻ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം അപ്പൊ നമ്മള് വിയും ടിയും ശരിയാക്കി വെച്ചു കാരണം വിയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇവിടെ കിലോമീറ്റർ പെർ അവറാ തന്നെ അതുകൊണ്ടാണ് ഇത് മാറ്റിയത് കേട്ടോ ഇവിടെ അതുപോലെ തന്നെ ടി മിനിറ്റാ തന്നേക്കണം നമുക്ക് ഇത്രയും നേരം ക്വസ്റ്റ്യനിലൊക്കെ സെക്കൻഡിലാ നമ്മളെപ്പോഴും ടി സെക്കൻഡിലേ കാണുള്ളൂ യൂണിറ്റ് സെക്കൻഡാണ് അപ്പൊ 10 മിനിറ്റ്സിന് നമ്മൾ യൂണിറ്റ്സിലാക്കി ഇനി ആക്സിലറേഷൻ കാണണം ആക്സിലറേഷൻ കാണാൻ a = v - u/t അല്ലെ നമ്മൾ ഇവിടെ ഒക്കെ ചെയ്താണ് ഈ ഫോർമുല അതിൽ വി തന്നിട്ടുണ്ട് 20 യു തന്നിട്ടുണ്ട് 0 / t എളുപ്പമല്ലേ എല്ലാം തന്നിട്ടുണ്ട് ഇപ്പൊ എല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞു അപ്പൊ 1/30 m/s² ഇതാണ് ആക്സിലറേഷൻ ഇനി നമ്മൾ ഈ ഫോർമുലയിലേക്ക് ഈ ഇക്വേഷനിലേക്ക് എന്തിന്റെ ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ കാണണം സ്ഥാനാന്തരം അല്ലെ ഡിസ്പ്ലേസ്മെന്റ് v² = എന്താണ് നമ്മളിവിടെ എന്താണ് നമ്മുടെ തേർഡ് ഇക്വേഷൻ നമ്മൾ എന്താ കണ്ടത് v² = എന്താ നമ്മൾ പറഞ്ഞത് 3 ഇക്വേഷൻസ് നമ്മൾ പഠിച്ചതാണ് ഫസ്റ്റ് ഇക്വേഷൻ എന്താണ് v = u + at ആണ് സെക്കൻഡ് ഇക്വേഷൻ നമ്മൾ പറഞ്ഞു എന്താണ് v² = s = ut + ½ at² ആണ് മൂന്നാമത്തെ ഇക്വേഷൻ ആണ് v² = u² + 2 as ആണ് അതില് ഈ മൂന്നാമത്തെ ഇക്വേഷൻ ആണ് ചെയ്യുന്നത് കേട്ടോ v² തന്നിട്ടുണ്ട് u² + 2 as വെച്ചിട്ടാണ് അപ്പൊ v എന്ന് പറഞ്ഞാൽ 20 ആണ് അപ്പൊ v² നമ്മൾ 20 ന്റെ സ്ക്വയർ u എന്ന് പറഞ്ഞാൽ 0 ആണ് 2 × a × s അപ്പൊ s കണ്ടുപിടിക്കാനായിട്ട് ഈ എസ് വെച്ച് ബാക്കിയുള്ളതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി 400 ഇവിടെ ഉണ്ട് 1/15 ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് ഇൻഡു ആകും അല്ലെ 400 × 15 അപ്പൊ നമുക്ക് കിട്ടി 6000 മീറ്റർ ആണ് ഇനി 6000 മീറ്റർ എഴുതിയാലും മതി പക്ഷെ ഇവിടെ ചോദ്യം കിലോമീറ്ററിലായതുകൊണ്ട് നമ്മൾ ഇതിന് മീറ്ററിനെ ആദ്യം നമ്മൾ മീറ്ററിനെ കിലോമീറ്റർ അല്ലെ കിലോമീറ്ററിനെ മീറ്റർ ആക്കി ഇനി വീണ്ടും ചോദ്യം കിലോമീറ്റർ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് 6 കിലോമീറ്റർ ആയി കേട്ടോ ഇവിടെ നമ്മൾ × 1000 ചെയ്ത അപ്പൊ ഇവിടെ 6000 കിലോമീറ്റർ ആക്കാനായിട്ട് എന്ത് ചെയ്യണം ഡിവൈഡഡ് ബൈ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 കിലോമീറ്റർ ഇനി രണ്ട് കണക്കാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് കണക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ ഞാൻ ഇവിടെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം അത് തന്നെ ചെയ്യണം എ കാർ സ്റ്റാർട്ടിംഗ് ഫ്രം റെസ്റ്റ് ട്രാവൽസ് 100 മീറ്റർ ഇൻ 5 സെക്കൻഡ്സ് വിത്ത് യൂണിഫോം ആക്സിലറേഷൻ ഫൈൻഡ് ദ ആക്സിലറേഷൻ ഓഫ് ദ കാർ ഇവിടെ വെറും ആക്സിലറേഷൻ മാത്രം കാണാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ അതിൽ യു തന്നിട്ടുണ്ട് യു എത്രയാ തന്നെയാണത് 0 ആണ് അല്ലെ എസ് എത്രയാ തന്നിരിക്കുന്നത്
एस डिस्प्लेसमेंट तुम्हें नूर तुम टी एत्र फाइव सेकंड ते इत्र डिस्प्लेसमेंट एस इज इक्वल टू हंड्रेड एस इज इक्वल टू हंड्रेड यू एत्र सीरो टी नमुक अंज तुम अब यू इंटू टी पूज्यम इंटू अंज पूजा संख्य ने पूज्यम इंटू पूज्य हाफ ए इंटू अंजि स्क्वय हाफ ए नमुक तत्वरण कंपिड़े ए आक्सलेशन का अब नाम इक्वेशन किटी इतमें निर्त हाफ एचुटे हाफ ए इंटू ट्वेंटी फाइव इज ईक्वल टू हंड्रेड आज ईक्वल टू ट्वेंटी फाइव बै टू इोट टू बै ट्वेंटी फाइव दैट इज एट इतना नाल वेटे अब ना इंटू रेत्र एट मीटर पे सेकंड स्क्वय इन कूड़ी लास्ट क्वेश्चन अब लास्ट नोक एन ऑब्जेक्ट स्टार्टिंग फ्रॉम द रेस्ट ट्रैवल्स विद एन एक्सेलरेशन ऑफ फाइव मीटर पर सेकंड निश्चलावस्थल चलन आरंभिक वस्तु अंज मीटर पर सेकंड त्वरणी संचिक्षण एंगिल मून सेकंड कहयोग वस्तु प्रवेगम इवे वेलोसिटी मात्र चोदू एन ऑब्जेक्ट स्टार्टिंग अमुक एंक चौदह यू एत्र स्टार्टिंग यू तंद सीरो अल एन ऑब्जेक्ट स्टार्टिंग नोक इवे यू तुम्हें नमुक यू इज इक्वल टू एंड सीरो टी टी एत्र टी नमुक तुम्हें मून सेकंड अल टी तुम मून सेकंड अब नम्बर इक्वेशन नमुक वी आ कंपिड़ू एलुपल आदमी वि कंपिड़ा वि ए कंपिड़ा यू प्लस ए टी आ U തന്നിട്ടുണ്ട് നമുക്ക് AT അല്ലേ U എത്രയാണ് U പൂജ്യമാണ് A എന്ന് പറഞ്ഞാൽ 5 ആണ് then T എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇത് അപ്പോൾ 0 + 5 * 3 എത്രയാണ് 15 മീറ്റർ സ്ക്വയർ കിട്ടിയില്ലേ അപ്പോൾ V കിട്ടി ഇനി വാട്ട് വിൽ ബി ഇറ്റ്സ് വെലോസിറ്റി ആഫ്റ്റർ 3 സെക്കൻഡ് ആണ് അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഇനി S is equal to എന്താണ് UT + half AT സ്ക്വയർ एत्र आवरण नमक का यु एत्र डिस्प्लेसमेंट एत्र नींगीटे का यून पर इवेल यु नमक कू इज ईक्वल टू नमक इन अल यु इन अब इवे इंटू रल इवे कदे मो अमुक का स्थानांतर नो चोदी अब क्वस्टन नावे वे मे അടുത്ത ക്വസ്റ്റ്യൻ പിന്നെ ചെയ്യാം ആൻ ഒബ്ജക്റ്റ് സ്റ്റാർട്ടിംഗ് ഫ്രം ദി വി കാണാനേ ഉള്ളൂ വി ഈസ് ഈക്വൽ ടു യു പ്ലസ് എ ടി ചോദിച്ചിട്ടുള്ളൂ ട്ടോ വെലോസിറ്റി മാത്രം ഇവിടെ കണ്ടാ മതി അപ്പോൾ യു തന്നിട്ടുണ്ട് വി ഈസ് ഈക്വൽ ടു യു പ്ലസ് എ ടി യു എന്ന് പറഞ്ഞാൽ 0 ആണ് എ എന്ന് പറഞ്ഞാൽ 5 ആണ് ടി എന്ന് പറഞ്ഞാൽ 3 അപ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം എന്താണ് 0 പ്ലസ് 5 ഇനി 15 ദേന ഇനി എസ് കാണണമെങ്കിൽ നമ്മൾ ഇതിനെ ഇത് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കാ ട്ടോ ബാക്കി അടുത്ത ദിവസം പറഞ്ഞുതരാം.